പതിനൊന്ന് മാസത്തെ നീണ്ട യാത്ര കഴിഞ്ഞവരാണ് നമ്മൾ. ഒരലച്ചിലായിരുന്നു. ആ അലച്ചിലിനിടയിൽ പലതിലും പെട്ട് പലതും സംഭവിച്ചിട്ടുണ്ട്. ആ യാത്രയുടെ ശേഷം ഒരു തെളിർമഴയുടെ അടുത്ത് വന്നു നിൽക്കുകയാണ് നമ്മൾ. ഈ മഴയുടെ പേരാണ് റമദാൻ. മരുഭൂമിയിൽ ചിലപ്പോ പെട്ടെന്ന് മഴ പെയ്യാറുണ്ട്. ആ മഴയ്ക്ക് അറബികൾ പറയാറുള്ള പേര് റമദ് എന്നാണ്. റമദ് എന്നാൽ പുതിയ മഴയാണ്. റമദാൻ എന്നാലും പുതുമഴയാണ്. പെട്ടെന്ന് മഴ പെയ്താൽ എല്ലാ കുഴികളിലും വെള്ളം നിറയും, വെള്ളം നിറഞ്ഞു കവിഞ്ഞൊഴുകും. എന്നതുപോലെ ഹൃദയങ്ങളായ ഹൃദയങ്ങളിലെല്ലാം റമദാനിലൂടെ ഒരു മഴ വന്നു വീഴുന്നുണ്ട്. അത് അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ന മഴയാണ്. ഞാനും നിങ്ങളും തിരക്കിനിടയിൽ ഒന്ന് തിരിഞ്ഞു നിന്ന് ആലോചിക്കാനുള്ള സമയമാണ് റമദാൻ. റമദാൻ നോമ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നോമ്പ് വളരെ സ്വകാര്യമായ ഒരു വിവാദത്താണ് എന്നതാണ്. ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് കുറെ ആളുകളുടെ കൂടെയാണ്. നമ്മൾ സക്കാത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഒരാൾക്ക് കിട്ടുകയെങ്കിലും ചെയ്യുന്നുണ്ട്. ഹജ്ജ് ചെയ്യുന്നത് ലക്ഷക്കണക്കിന് ആളുകളുടെ കൂടെയാണ്. പക്ഷേ നോമ്പ് വളരെ സ്വകാര്യമാണ്. നമ്മൾ അത്താഴം കഴിക്കുന്നത് കുറെ ആളുകളുടെ കൂടെയാണ്. നോമ്പ് പിറക്കുന്നത് കുറെ ആളുകളുടെ കൂടെയാണ്. എന്റെ കണ്ണ് വാടുന്നതും ശരീരം തളരുന്നതും ചുണ്ട് ഉണങ്ങുന്നതും ഞാൻ വാടുന്നതും നിങ്ങൾക്കറിയാം, കാണാം. പക്ഷെ നിങ്ങൾക്ക് എന്റെ നോമ്പ്, നിങ്ങളുടെ നോമ്പ് എനിക്ക് കാണുവാൻ കഴിയുന്നില്ല. എന്തിനാണ് അള്ളാഹു ഇങ്ങനെയൊരു ഇബാദത്ത് നമുക്ക് പഠിപ്പിക്കുന്നത്? സ്വകാര്യമായ ഒരു ആരാധനാകർമ്മം അള്ളാഹു എന്തിനാണ് പഠിപ്പിക്കുന്നത്? അത്രയും സ്വകാര്യമായി അള്ളാഹുവിനെ പേടിക്കാനാണ്. ഈ സ്വകാര്യതയിലെ പേടിയാണ് ഇന്നത്തെ സമൂഹത്തിൽ കുറഞ്ഞു പോയിരിക്കുന്നത്. പുറത്ത് വളരെയധികം പേടിയുണ്ട്. പള്ളികളായ പള്ളികളെല്ലാം നിറഞ്ഞു കവിയുകയാണ്. ദാനധർമ്മങ്ങൾ കൊണ്ട് നാടായ നാടുകളിലെല്ലാം ആളുകൾക്ക് വേണ്ടതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ഉള്ളിലൊരു ചെറിയ വെളിച്ചമുണ്ട്, ഹിദായത്ത് എന്ന പ്രകാശം. ആ പ്രകാശമാണ് കുറഞ്ഞു പോകുന്നത്. ആ പ്രകാശം കുറഞ്ഞു പോകുന്ന രോഗത്തെയാണ് റമദാൻ ചികിത്സിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമുണ്ട് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ. ത്വാലൂത്ത് എന്ന ഒരാളുടെ കഥയാണ്. നമ്മളെല്ലാവരും കേട്ടതാണ്, ഒരിക്കലെങ്കിലും നമ്മൾ വായിച്ചു പോയിട്ടുള്ളതാണ്. ആ കഥ പറയുന്നിടത്ത് ഖുർആൻ ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. ഈ താലൂത്തും അദ്ദേഹത്തിന്റെ സൈന്യവും ഒരു യുദ്ധയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. യുദ്ധത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളോട് താലൂത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. അതെന്താണ്? നമ്മളൊരു നദി കാണും. ആ നദിയിൽ നിന്ന് നിങ്ങൾ ആരും വെള്ളം കുടിക്കരുത്. ആരെങ്കിലും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അയാൾ എന്റെ സംഘത്തിൽ നിന്ന് പുറത്തു പോകും. വെള്ളം കുടിക്കാത്ത ആളുകൾ മാത്രമാണ് എന്റെ കൂട്ടത്തിലുള്ള ആളുകൾ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യാത്ര തുടർന്നു. പക്ഷെ സംഭവിച്ചത് എന്താണ്? ആ കൂട്ടത്തിൽ വലിയ ശതമാനം ആളുകളും ബഹുഭൂരിപക്ഷം ആളുകളും വെള്ളം കുടിച്ചുപോയി. വെള്ളം കുടിക്കാത്ത കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. അവരോടൊപ്പമാണ് പിന്നെ യാത്ര തുടരുന്നത്. അങ്ങനെ അവരോട് ഏറ്റുമുട്ടാൻ വേണ്ടി വലിയ ഒരു സൈന്യം, അവരെക്കാൾ എത്രയോ വലിയ ഇരട്ടി ഇരട്ടിക്കുള്ള വലിയൊരു സൈന്യം വന്നു ഇവരോട് ഏറ്റുമുട്ടാൻ വേണ്ടി. പക്ഷേ അവര് മടിച്ചു നിന്നോ? അവര് മടിച്ചു നിന്നില്ല. നമ്മൾ തോറ്റു പോകുമല്ലോ എന്ന് വിചാരിച്ച് അവർ പിന്നാക്കം നിന്നുപോയോ? പിന്നാക്കം നിന്നില്ല. എത്രയെത്ര വലിയ വലിയ സൈന്യങ്ങളെ ചെറിയ ചെറിയ സൈന്യങ്ങൾ അതിജയിച്ചിട്ടുണ്ട് എന്ന് ഉറക്കെ പാട്ടുപാടിക്കൊണ്ടാണ് ആ ആളുകൾ ആ വലിയ സൈന്യത്തോട് ഏറ്റുമുട്ടി വിജയിച്ചത്. എന്തിനാണ് ഖുർആൻ ഇത് പഠിപ്പിച്ചത്? വെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞു. ആ വെള്ളം കുടിക്കാത്ത ആളുകൾക്കാണ് ഈ സൈന്യത്തോട് ഏറ്റുമുട്ടാൻ കഴിഞ്ഞത് എന്ന് ഖുർആൻ ഒരു കഥ പറയുന്നത് എന്തുകൊണ്ടാണ്? പിടിച്ചു നിൽക്കാൻ കഴിയുന്നവർക്ക് എവിടെയും തളരാതെ മുന്നോട്ട് പോകാൻ കഴിയും.
അനുസരണ ശീലമുള്ള ആളുകൾക്ക് എവിടെയും തോൽക്കാതെ മുന്നോട്ട് പോകാൻ കഴിയും. ചിലതൊക്കെ സഹിച്ചും ചിലതൊക്കെ വേണ്ട എന്ന് വെച്ചും ചിലതിനോടൊക്കെ അരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾ ഈ ജീവിതത്തിൽ തോറ്റുപോകും എന്ന കഥ പഠിപ്പിക്കാനാണ്, എന്ന സംഭവം ഉദ്ധരിക്കുവാനാണ് ഖുർആൻ ആ കഥ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം മനസ്സിന്റെ ധൈര്യവും മനസ്സിന്റെ ശക്തിയുമാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ സൗഭാഗ്യം. നിങ്ങൾ നോക്കൂ, ഒരു വസ്തു ഇളകിക്കൊണ്ടിരുന്നാൽ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? ഒരു വസ്തു ഇങ്ങനെ ഇളകുന്നു, ഇളകാൻ പാടില്ലാത്തതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനെ ഏതെങ്കിലും ഒരു സംഗതിയായിട്ട് പിടിച്ചു കിട്ടും, അല്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു പശ തേച്ചിട്ട് ഉറപ്പിക്കും. ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇളകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി നമ്മുടെ ഉള്ളിലുണ്ട്. ഇളകുന്നത് എന്നാണ് അതിന്റെ പേര്. അതാണ് ഖൽബ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, സുമ്മിയ അൽ ഖൽബു ബിതഖല്ലുബിഹി. ഖൽബിന് ആ പേര് വരാനുള്ള കാരണം അത് ഇളകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അത് ഇളകിക്കൊണ്ടിരിക്കുന്നതാണ്, ശരിയിലേക്കും തെറ്റുകളിലേക്കും നിരന്തരമായി ഇളകുന്നുണ്ട്. വടക്ക് നോക്കി യന്ത്രം വടക്കിലേക്ക് മാത്രം ദിശ കാണിക്കുന്നത് പോലെ മനസ്സ് ശരിയിലേക്ക് മാത്രം ദിശ കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ മനസ്സിന്റെ ഉള്ളിൽ തിന്മക്കുള്ള ചില ആഗ്രഹങ്ങളും ഉണ്ട്. ആ തിന്മയുടെയും നന്മയുടെയും സംഘട്ടനം, സംഘർഷം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. നമ്മള് ഏതിനാണ് അനുസരിച്ചത്, ഏതിന്റെ പിന്നാലെയാണ് പോയത് എന്നാണ് അള്ളാഹ് നോക്കുന്നത്. അപ്പൊ കൽബ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. ഹൃദയം ഇളക്കമുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത് ഇളകാതിരിക്കണമെങ്കിൽ എന്താണ് പരിഹാരം? അതിനൊരു പരിഹാരം ഖുർആൻ പറയുന്നുണ്ട്. അതെന്താണ്? അറബി ഭാഷയിൽ കെട്ടുക, ബന്ധിക്കുക എന്നൊക്കെ ഉള്ളതിന് പറയാറുള്ളത് അഖദ എന്നൊക്കെ ഉള്ള പദമാണ്. അതുമായി ബന്ധപ്പെട്ട അതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ പ്രയോഗിക്കാറുണ്ട്. അഖദ എന്ന് പറഞ്ഞാൽ കെട്ടിയിട്ടു എന്നാണ്, അല്ലെങ്കിൽ ബന്ധിച്ചു എന്നാണ്. ആ പദത്തിൽ നിന്നാണ് അഖീദ എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അഖീദ എന്ന് പറഞ്ഞാൽ എന്താണ്? അഖീദ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുള്ളത് നമ്മുടെ ആദർശത്തിനാണ്, നമ്മുടെ വിശ്വാസത്തിനാണ് എന്ന് പറഞ്ഞാൽ ഇളകിക്കൊണ്ടിരിക്കുന്ന കൽബിനെ ഇളകാത്ത ഒരു ആദർശത്തിൽ പിടിച്ചുകെട്ടാനുള്ള ശ്രമമായിരിക്കണം ഒരു വിശ്വാസിയുടെ ഭാഗത്തിൽ നിന്നുണ്ടാകേണ്ടത്. അവന്റെ കണ്ണും അവന്റെ കാതും അവന്റെ കൽബും അവന്റെ കൈകാലുകളും തിന്മയിലേക്ക് നിരന്തരമായി വശീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ അതിനെ ഇളകാതിരിക്കാനുള്ള ഒരു ഉപായമാണ്, മാർഗമാണ് യഥാർത്ഥത്തിൽ അഖീദ എന്ന് പറയുന്നത്. ഈ അഖീദ അഥവാ ഈമാൻ ഇടക്കിടക്ക് അതിന്റെ നിറം കുറഞ്ഞു പോകും, അതിന്റെ നിറം ഇങ്ങനെ കുറഞ്ഞു പോകും. ആ നിറം പഴയ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ആരാധനാ കർമ്മങ്ങൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. നോമ്പിനെ കുറിച്ച് മഹാനായ ഹസൻ ബസരി റഹിമഹുള്ള പറഞ്ഞ ഒരു ചെറിയ വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ തആല ജഅല ശഹ്റ റമളാന ലിഖൽഖിഹി മിമാറൻ. അള്ളാഹു അവന്റെ അടിമകൾക്ക് റമളാൻ എന്ന് പറഞ്ഞ ഒരു പരീക്ഷയാണ് കൊടുത്തിട്ടുള്ളത്. റമളാൻ എന്ന് പറഞ്ഞാൽ ഒരു പരിശീലനക്കളരി മാത്രമല്ല, ഒരു മത്സരക്കളരി കൂടിയാണ്. ഒരു മത്സരത്തിൽ എല്ലാ ആളുകൾക്കും 100 മാർക്ക് കിട്ടാറില്ലല്ലോ, എല്ലാ ആളുകൾക്കും ഉന്നത മാർക്ക് കിട്ടാറില്ല. ചില ആളുകൾക്കൊക്കെ 100 മാർക്ക് കിട്ടും, ചില ആളുകൾക്കൊക്കെ 50 മാർക്ക് കിട്ടും, ചില ആളുകൾക്കൊക്കെ 10 മാർക്ക് കിട്ടും, ചില ആളുകളൊക്കെ പരാജയപ്പെട്ടു പോകും. ഞാനും നിങ്ങൾ റമദാൻ എന്നൊരു മാസം വന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണോ അതല്ല വിജയിച്ചവരാണോ എന്ന ഒരാലോചന വളരെ അടിയന്തരമാണ്. റമദാൻ അറബി മാസങ്ങളിലെ 9-ാമത്തെ മാസമാണ് റമദാൻ. അപ്പൊ 8, 7, 6 ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ 9-ാമത്തെ മാസത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഷഅബാൻ കഴിഞ്ഞ ഒരാളാണ് റമദാനിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ റമദാൻ കഴിഞ്ഞിട്ട് ഇയാള് തന്നെ ഷവ്വാലിലേക്കും എത്തുന്നുണ്ട്. അപ്പൊ ഷഅബാനിലുണ്ടായിരുന്ന ശീലങ്ങളും ഷഅബാനിലുണ്ടായിരുന്ന തിന്മകളും ഷവ്വാലിലും ബാക്കിയുണ്ട് എങ്കിൽ റമദാൻ എന്ന അതിന്റെ രണ്ടിന്റെയും അടക്ക് വന്ന ഒരു 30 ദിവസം നമ്മളെ ഒരു നിലക്കും സ്വാധീനിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ റമദാന് കൊണ്ട് എനിക്കും നിങ്ങൾക്കും കൈവരേണ്ട സുപ്രധാനമായ കാര്യം ഈ തിരക്കിനിടയിൽ ഒന്ന് തിരിഞ്ഞു നിന്ന് അവനവനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനാണ്.